ഇവയെല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുളവായതുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രേയാൻ ദ്രവ്യമയ ജ്ഞാനയജ്ഞ പരം തപ സർവകർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. ഹരേ കൃഷ്ണ. ഹേ ശത്രുജ്ഞയ, ദ്രവ്യയജ്ഞത്തെക്കാൾ സ്വന്തമായുള്ളതിനെ ത്യജിക്കുക. ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം, ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം. ഹേ പാർത്ഥ, സർവ കർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശിന്തി തേ ജ്ഞാനം ജ്ഞാനിനാ തത്വദർശിനഃ. ഹരേ കൃഷ്ണ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യജ്ഞത്വാന പുനർമോഹ ഏവം യാസ്യസി പാണ്ഡവ ഏതഭൂതാന്യശേഷേണ ദൃശ്യാത്മന്യദ്മയി. ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. സർവജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഭിചേദസ്തി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവൈവ വ്യജിനം സംതിരക്ഷസി. ഹരേ കൃഷ്ണ. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖസമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദൈദാംസി സമോവിദോ യദൈദാംസി സമിദോഗ്നിർ ഭസ്മാത്സാത് കുരുദോർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുദോ തഥാ. ഹരേ കൃഷ്ണ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്സ്വയം യോഗസംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. ഹരേ കൃഷ്ണ. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രദ്ധാവലംബതേ ജ്ഞാനം തത്പരസം യതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തി അചിരേണാധിഗച്ഛതി. ഹരേ കൃഷ്ണ. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അജ്ഞാശ്ച ശ്രദ്ധനാശ്ച സംശയാത്മാ വിനിശ്യതി നായം ലോകോസ്തി നോ പരോ ന സുഖം സംശയാത്മനഃ. ഹരേ കൃഷ്ണ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വര അവബോധം ലഭിക്കുന്നില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോഗ സന്യസ്ത കർമാണാം ജ്ഞാന സംചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബന്ധി ധനഞ്ജയ. ഹരേ കൃഷ്ണ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഹരേ കൃഷ്ണ.
Hare Krishna. Tasmadajnana samputam hridastam jnanasinatmanaha chitvinam samshayam yoga uttishta bharata. Hare Krishna. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുക്തം ചെയ്യൂ. ഹരേ കൃഷ്ണ. Hare Krishna. Idi Srimad Bhagvat Gita Su Upanishadsu Brahma Vidyayam Yoga Shastre Sri Krishna Arjuna Samvade Jnana Karma Sannyasa Yogo Nama Chaturtodhyayaha. Hare Krishna. അതീന്ദ്രിയ ജ്ഞാനം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 4-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Mataji. ഹരേ കൃഷ്ണ. Thank you, Mataji. Hare Krishna. Hare Krishna. ഇന്ന് ഞാൻ കുഞ്ഞൊരു കീർത്തനം ജപിക്കാം. ഹരേ കൃഷ്ണ. Cholu Mataji. Hare Krishna. ഹരേ കൃഷ്ണ. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. നൃത്തം ഞാൻ എങ്ങനെ ആടും സഖികളെ, നൃത്തം ഞാൻ എങ്ങനെ ആടും സഖികളെ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, തരാം ഗോപാല. വെണ്ണ എനിക്കിഹ ആദ്യമായി നൽകണം, വെണ്ണ എനിക്കിഹ ആദ്യമായി നൽകണം, തന്നിടുക വെണ്ണ വേഗം സഖികളെ, തന്നിടുക വെണ്ണ വേഗം സഖികളെ. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോവിന്ദ മുകുന്ദ, വെണ്ണ തരാം ഗോപാല. വെണ്ണ തിന്നേനഹം ക്ഷീണമെല്ലാം തീർന്നു, വെണ്ണ തിന്നേനഹം ക്ഷീണമെല്ലാം തീർന്നു, പാടൂ സഖികളെ നൃത്തം ഞാൻ വെക്കുന്നു, പാടൂ സഖികളെ നൃത്തം ഞാൻ വെക്കുന്നു. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോവിന്ദ മുകുന്ദ, വെണ്ണ തരാം ഗോപാല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. Hare Krishna, Mataji. നന്നായി മാതാജി. ഹരേ കൃഷ്ണ. ടൈം ഉണ്ട്, ആരെങ്കിലും ഒരു പാട്ട് പാടുന്നെങ്കിൽ പാടിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അഞ്ജനാ ശ്രീധര ചാരുമൂർത്തി കൃഷ്ണ, അഞ്ജലി കൂപ്പി ഞാൻ വണങ്ങിടുന്നേൻ. ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ, ആതങ്കമെല്ലാം അകറ്റിടേണേ.
ഇന്ദിരാനാഥ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണേ. ഈരേഴുലകിനും ഏകനാഥ കൃഷ്ണ ഈരഞ്ജുതിക്കും നിറഞ്ഞ രൂപ ഉണ്ണി ഗോപാല കമലനേത്ര കൃഷ്ണ ഉള്ളിൽ നീ വന്നു വസിച്ചിടേണം. ഊഴിയിൽ വന്നു പിറന്ന ബാല കൃഷ്ണ ഊനം കൂടാതെ നീ തുണച്ചിടേണം. എന്നുള്ളിലുള്ളൊരു താപമെല്ലാം കൃഷ്ണ എന്നുണ്ണി കൃഷ്ണ ശമിപ്പിക്കേണം. ഈടരലർ ബാണനു തുല്യമൂർത്തി കൃഷ്ണ ഏറിയ മോദിന കൈത്തൊഴുന്നേൻ. ഐഹികമാകും സുഖത്തിലഹോ കൃഷ്ണ അയ്യോ നമുക്കൊരു മോഹമില്ലേ. ഒട്ടല്ല കൗതുകം അന്തരംഗേ കൃഷ്ണ ഓമൽ തിരുമേനി ഭംഗി കാൺമാൻ. ഓടക്കുഴൽ വിളി മേളമൂടെ കൃഷ്ണ ഓടിവരീകന്റെ ഗോപപാല. ഔദാര്യ കോമള കേളിചീല കൃഷ്ണ ഔപമ്യമില്ല ഗുണങ്ങൾക്കേതും. അംബുജാലോചന നിൻ പാദ പങ്കജം അമ്പോടു ഞാനിതാ കുമ്പിടുന്നേൻ. അത്യന്ത സുന്ദര നന്ദസൂനോ കൃഷ്ണ അത്തൽ കളഞ്ഞെന്നെ പാലിക്കേണം. കൃഷ്ണ മുകിൽ വർണ്ണ വൃഷ്ണികുലേശ്വര കൃഷ്ണാംബുജാക്ഷണ കൈത്തൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈത്തൊഴുന്നേൻ. കൃഷ്ണ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈത്തൊഴുന്നേൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ താങ്ക് യു. കൃഷ്ണ നല്ല മാതാജി. കേൾക്കണം, ഹരേ നല്ല കൃഷ്ണ. കേൾക്കണം. രണ്ടാളും നല്ല അസലായിട്ട് പാടുന്നു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം येन तस्मै श्रीगुरवे नमः. हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते. तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सरस्वती देवी गौरवाणी प्रचारिणी निर्विशेष शून्यवादी पाश्चात्य देशतारिणी. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे.
Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Mukam karoti vachalam bhangum langayate ginam yatpatam ham vande paramananda madhavam. Shri Krishna Paramatmane Namaha. Shri Krishna Paramatmane Namaha. Shri Krishna Paramatmane Namaha. Namo Vishnu Padaya Krishna Pristhaya Bhutale Srimate Bhakti Vedanta Swami Iti Namine Namaste Saraswati Devi Gauravani Pracharini Nirvishesha Shunyavadi Paschatya Desatarini Jayo Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaur Bhaktavrinda Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna. Hare Krishna, Mataji. Hare Krishna. Hare Krishna. Okay. Hare Krishna. Hare Krishna. Okay, start ചെയ്യാം നമുക്ക്. ഇന്ന് നമ്മള് 4ാമത്തെ അധ്യായം ജ്ഞാനയോഗം അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് കർമ്മ സന്യാസ യോഗം എന്ന് പറയുന്നതാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ശ്രീല പ്രഭുപാദരുടെയും രാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജ്ഞാന കർമ്മ സന്യാസ യോഗം എന്ന് പറയുന്ന അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്ന ലെസൺ ആണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അതീന്ദ്രിയം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സെൻസസിനേക്കാളും ബിയോണ്ട് ആയിട്ടുള്ളത്, അത് കടന്നു നിൽക്കുന്നത്, അതിനും അതീന്ദ്രിയം എന്ന് പറയും. അത് ഇതാണ് മെറ്റീരിയൽ വേൾഡിലുള്ള ജ്ഞാനമല്ല, സ്പിരിച്വൽ ആയിട്ടുള്ള നോളജ് ആണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. നമ്മളുടെ സെൻസസിനേക്കാളും ബിയോണ്ട് ആയിട്ടുള്ളതാണ് അതീന്ദ്രിയ ജ്ഞാനം. ഭഗവാൻ ആദ്യം അർജുനന്റെ വിഷാദം കണ്ടതിന് ശേഷം
അർജുനൻ പറഞ്ഞതനുസരിച്ച് ഭഗവാൻ രഥം കൊണ്ടുപോയി നടുവിൽ കൊണ്ടുപോയി നിർത്തുന്നു. മഹാഭാരത യുദ്ധത്തിന്റെ 2 സേനകളുടെയും ഇടയിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിലാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ലെസണിൽ പഠിച്ചു 700 ശ്ലോകങ്ങളുള്ള 18 അധ്യായങ്ങളായിട്ട് വ്യാപിച്ചു കിടക്കുന്നതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭാരതാമൃത സർവസ്വം, മഹാഭാരതത്തിന്റെ അമൃതം എന്ന് പറയുന്നത് ഏറ്റവും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ള പാർട്ടാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഇതിന് ശേഷം 2ാമത്തെ ലെസണിൽ നമ്മൾ കണ്ടു ആത്മാവിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ നമ്മൾ കേട്ടു. സ്ഥിതപ്രജ്ഞൻ എങ്ങനെയിരിക്കും, നമ്മളുടെ സെൻസസ് എല്ലാം കൺട്രോൾ ചെയ്യുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. മുനി എന്ന് പറയുന്നു സ്ഥിതധീർ മുനിരുച്യതേ, സ്ഥിതധീ ബുദ്ധി ഉറപ്പിച്ച, ഭഗവാനിൽ മാത്രം ബുദ്ധി ഉറപ്പിച്ച ആളിനെ നമ്മള് മുനി എന്ന് പറയുന്ന ഭഗവാൻ പറഞ്ഞു. നമ്മളുടെ സെൻസസ് കൺട്രോൾ ചെയ്യുന്ന ആൾക്കാണ് ഭഗവാന്റെ പ്രസാദം കിട്ടുക എന്ന് പറഞ്ഞു, അനുഗ്രഹം കിട്ടുക എന്ന് ഭഗവാൻ 2nd ലെസണിൽ പറഞ്ഞു. എന്നിട്ട് ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ഭഗവാന്റെ ഇഷ്ടം കൊണ്ട് യുദ്ധം ചെയ്യാൻ പറഞ്ഞത് അർജുനനോട് പറഞ്ഞു. യുദ്ധം ചെയ്യൂ അർജുന, എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞു. അർജുനന് എപ്പോഴും ഡൗട്ട്സ് തീരുന്നില്ല, സങ്കടം തീരുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ പിന്നെയും കർമ്മത്തെ കുറിച്ച് പറയുന്നു. കർമ്മയോഗം എന്ന് പറയുന്ന 3rd ലെസണില് കർമ്മത്തെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ആരാണ് കർമ്മം ചെയ്യുന്നത്? നമ്മുടെ ഉള്ളിലുള്ള ആത്മാവല്ല ചെയ്യുന്നത് കർമ്മം, നമ്മളുടെ ശരീരം കൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. ആ ശരീരം എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്? 3 വിധം ആയിട്ടുള്ള മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചറിന്റെ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, അതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും കർമ്മം ചെയ്യുന്നത്. ഇപ്പോഴെങ്ങനെയാണ് എന്റെ മൂഡ് അനുസരിച്ചിരിക്കും എന്റെ പ്രവൃത്തി. അതുകൊണ്ടാണ് ഏതു നേരവും സത്വഗുണത്തിലും ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട്, നമ്മൾക്ക് സത്വഗുണത്തിൽ എപ്പോഴും ഇരിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും നമ്മൾ ജപം ചെയ്യുക, ഉപാസന ചെയ്യുക, ഭക്തി ചെയ്യുക എന്ന് പറയുന്നത്. രജോ ഗുണം കൊണ്ട് നമ്മൾ എന്തുണ്ടാകും? ഫലോദിഷ്ട കർമ്മങ്ങളായിരിക്കും നമ്മൾ ചെയ്യുക. ഫലോദിഷ്ട കർമ്മങ്ങൾ കൊണ്ട് നമ്മൾ എന്തുണ്ടാവും? നമ്മളെ അത് ബന്ധിപ്പിക്കും. ഈ മെറ്റീരിയൽ വേൾഡിൽ അത് നമ്മളെ ബന്ധിപ്പിക്കും. അതേസമയം സത്വഗുണത്തിലാണെങ്കിലോ നമ്മൾ കൂടുതൽ സമയം നമ്മൾ ചെയ്യുക അകർമ്മമായിരിക്കും. അകർമ്മം എന്താണ്? അകർമ്മമാണ് നമ്മുടെ ഉപാസന എന്ന് പറയുന്നത്. നമ്മള് 3 തരം കർമ്മമുണ്ട് എന്ന് നമ്മൾ കണ്ടു. കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ഡേ ടു ഡേ ഡ്യൂട്ടീസ്, ഫലോദിഷ്ട കർമ്മം, സകാമകർമ്മം, നിഷ്കാമകർമ്മം, 2 തരത്തിലുള്ള സബ് ഡിവിഷൻസ് ആണ് കർമ്മം എന്നുള്ളതിൽ ഇരിക്കുന്നത്. പിന്നെ ടോട്ടൽ ആയിട്ടുള്ള കർമ്മം 3 തരത്തിലാണ്. വികർമ്മം, അകർമ്മം എന്ന് പറയുന്നത്. വികർമ്മം നമ്മൾ ചെയ്യരുതാത്ത കർമ്മമാണ് വികർമ്മം എന്ന് പറയുന്നത്. അകർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ജപം, അതുപോലെയുള്ള ഭക്തി എന്ന് പറയുന്നതിൽ നമ്മൾ എന്തും അതിൽ പെടും. 9 തരം ഭക്തിയാണ് പ്രഹ്ലാദനാണ് പറഞ്ഞിരിക്കുന്നത്. നവത ഭക്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് നവത ഭക്തി എന്ന് പറയുന്നത്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതാണ് 9 തരം ഭക്തി എന്ന് പറയുന്നത്. 9 ടൈപ്സ് ഓഫ് ഭക്തി എന്ന് പറയുന്നത്. ആദ്യം ശ്രവണമാണ്, അതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 7:30 മണി തുടങ്ങി ശ്ലോകം വായിച്ചു, ട്രാൻസ്ലേഷൻ ചെയ്തു, കീർത്തനം ചെയ്തു, സ്റ്റുഡന്റ് ഡിവോട്ടീസ്, ഇതൊക്കെയാണ് നമ്മൾ ശ്രവണം എന്ന്. അതൊക്കെ നമ്മൾ കേട്ടു. പക്ഷെ ചിലവരെന്താ ചെയ്തത്? കീർത്തനം ചെയ്തു. അതിനാണ് 2nd സ്റ്റെപ്പാണ് കീർത്തനം എന്ന് പറയുന്നത്. ഏതു നേരവും കീർത്തനം ചെയ്തുകൊണ്ടിരിക്കാനാണ് ഭഗവാൻ ഈ ഭഗവത്ഗീതയില് പറഞ്ഞിരിക്കുന്നത്. മച്ചിതാ മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തഷ്ടമാം നിത്യം തുഷ്യന്തിച്ച് രമന്തിച്ച്. എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഭക്തരന്റെ എന്ന ഭഗവാൻ പറയുന്നത്. മച്ചിത്താമദ്ഗത പ്രാണ, എന്നിൽ തന്നെ ചിത്തവും മനസ്സും പ്രാണനും എല്ലാം ഉറപ്പിച്ചുകൊണ്ട്, ബോധയന്ത പരസ്പരം, പരസ്പരം എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്റെ ഭക്തർ എന്നെ പറ്റിയുള്ള കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഥയന്തശ്ച മാം നിത്യം, എന്റെ തന്നെ കഥകൾ പറഞ്ഞ് നിത്യം തുഷ്യന്തിച്ച് രമന്തിച്ച്, തൃപ്തിയോടുകൂടി സന്തുഷ്ടിയോടുകൂടി അവര് ഇരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നത്. ചതുശ്ലോകി ഗീതയില് 10ാമത്തെ അധ്യായത്തിൽ നമ്മളത് പഠിക്കും. അപ്പം നമ്മൾ എന്താ പറഞ്ഞു വന്നത്? കീർത്തനം, വിഷ്ണു സ്മരണം 3rd സ്റ്റെപ്പാണ് വിഷ്ണു സ്മരണം. 3rd ടൈപ്പ് ഓഫ് ഭക്തിയാണ്. ഇതിലേതെങ്കിലും ഒരു ഭക്തി ചെയ്താൽ തന്നെ നമ്മൾ രക്ഷപ്പെടും. നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് ഗോലോക പ്രാപ്തിക്ക് താമസം ഉണ്ടാവില്ല. ആദ്യം ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം. പാദസേവനം എന്ന് വെച്ചാൽ നമ്മള് പൂക്കളൊക്കെ മാല കെട്ടി കോർക്കുക, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഭഗവാന്റെ വൃത്തിയാക്കി വെക്കുക, പൂജാറും വൃത്തിയാക്കി വെക്കുക, നിവേദ്യം സമർപ്പിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ.
പാദസേവനം, അർച്ചനം. അർച്ചന എന്ന് പറയുന്നത് നമ്മൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഒരു കയ്യിൽ നിറയെ പുഷ്പങ്ങൾ എടുത്ത് ഭഗവാന്റെ മുൻപിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ പുഷ്പാഞ്ജലിയായി. അത് തന്നെയാണ് പൂജാരിമാര് അമ്പലത്തിനകത്ത് ചെയ്യുന്നത്. ഇതൊക്കെ 4th സ്റ്റെപ്പ് തുടങ്ങി അമ്പലത്തിനകത്ത് ചെയ്യുന്നതാണ് അർച്ചനം, വന്ദനം, ദാസ്യം, സത്യമാത്മ നിവേദനം എന്ന് പറയുന്നത്. ആത്മനിവേദനം എന്ന് പറയുന്നത് നമ്മൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം, നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം, വിളക്ക് കൊളുത്തി കീർത്തനം ചൊല്ലി ജപമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ കുറച്ച് എത്രയാ സമയം വേണ്ടത് എന്ന് വെച്ചാൽ നമുക്ക് ആത്മനിവേദനം ചെയ്യാം. ഭഗവാനോട് നമ്മൾക്ക് ആവശ്യപ്പെടാം, നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് ചോദിച്ചു വാങ്ങിക്കാം. ആരോഗ്യമാണോ, കുട്ടികളുടെ എന്താണ് നമ്മൾക്ക് പറയാനുള്ളത്, അതൊക്കെ പറഞ്ഞതിന് ശേഷം സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞ് നമസ്കരിക്കുക ഭഗവാനെ. ഈ ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു 9ാമത്തെ ലെസണില് 34th ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു, മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു. മന്മന, എന്നെ തന്നെ മനസ്സിൽ ധ്യാനിക്കുക, മദ്ഭക്തോ, എന്റെ ഭക്തനാവുക, മദ്യാജി, എന്താരാധിക്കുന്നതും എന്ത് യജിക്കുന്നതും എന്നിൽ അർപ്പിക്കുക, മാം നമസ്കുരു, എന്നെ നമസ്കരിക്കുക. ഇത്രയും 4 കാര്യങ്ങളാണ് ഭഗവാൻ നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. 9ാമത്തെ ലെസണില് നമ്മളിത് പഠിക്കുന്ന ഇത് മന്മന ഭവമദ്ഭക്തോ. ഇത് 2 പ്രാവശ്യം ഈ ശ്ലോകം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ഭഗവാൻ. 9th ലെസണിലും പിന്നെ 18th ലെസണിലും ഈ സെയിം ശ്ലോകം ചെറിയൊരു വ്യത്യാസത്തോടു കൂടി റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ഭഗവാൻ. അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണത്. മന്മന ഭക്തോ മദ്യാജീമാം നമസ്കുരു എന്ന് പറയുന്നത്. 4 കാര്യങ്ങളാണ് ഭഗവാൻ അർപ്പിക്കാൻ പറയുന്നത്. പത്രം പുഷ്പം ഫലം തോയം വ്യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിപഹൃതമശ്നാമി പ്രയതാത്മനഃ. പത്രം എന്ന് പറഞ്ഞാൽ ലീഫ്, തുളസിയിലയോ വിൽവ പത്രമോ എന്തും, തുളസിയില അല്ലെങ്കിൽ വിൽവ പത്രം, ഇതൊക്കെയാണ് ലീഫ് എന്ന്. പത്രം, പുഷ്പം, ഏതുതരം നല്ല പുഷ്പവും ഭഗവാനെ സമർപ്പിക്കാം. ഫലം, ഏതെങ്കിലും ഒരു ഫ്രൂട്ട്. എല്ലാ ദിവസവും നമ്മൾ എന്താ ചെയ്യേണ്ടത്, പൂജാറൂമൊക്കെ വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കിയതിനു ശേഷം വിളക്ക് കൊളുത്തി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുക, തുളസിയില ഇട്ടിട്ട് ഒരു ഫ്രൂട്ട്സോ എന്തെങ്കിലും വെക്കുക. കട്ട് ചെയ്യാതെ വെക്കാം, കട്ട് ചെയ്തും വെക്കാം. ISKCON ടെമ്പിൾസിലൊക്കെ കട്ട് ചെയ്തിട്ടാണ് വെക്കുന്നത്, നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പം അതൊക്കെയാണ് ഭഗവാൻ സമർപ്പിക്കാൻ പറയുന്നത്. ഇതൊക്കെയാണ് നവതാഭക്തി എന്ന് പറയുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു സ്റ്റെപ്പ് തന്നെ നമ്മളെ ഭഗവാന്റെ പ്രാപ്തി, ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് എത്താനുള്ള മാർഗമാണ്. ഇതൊക്കെയാണ് നമ്മളെ കർമ്മം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സകാമകർമ്മം, നിഷ്കാമകർമ്മം, പിന്നെ വികർമ്മം, ചെയ്യരുതാത്ത കർമ്മം നമ്മൾ ചെയ്യരുതാത്തത്, ശാസ്ത്രം അനുസരിച്ച് നമ്മൾ ചെയ്യരുതാത്തത്. പിന്നെ നമ്മൾ പഠിച്ചു അകർമ്മം. പിന്നെ നമ്മൾ എന്താ പഠിച്ചത് എന്നല്ലേ, അന്നാദ്ഭവന്തി ഭൂതാനി പരജന്യാദണ്ഡ സംഭവ ഏവം പ്രവർത്തിതം ചക്രം. ഇത് ചക്രമാണ്. എന്താണ് ആദ്യം അന്നം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് അന്നം ഉണ്ടാകുന്നത്? ബ്രഹ്മാവിൽ നിന്ന് വേദവിധി പ്രകാരം നമ്മൾ കൃഷി ചെയ്ത് അന്നം ഉണ്ടാക്കുന്നു. സൂര്യദേവൻ ചൂട് തരുന്നു, ഇന്ദ്രദേവൻ മഴ തരുന്നു, അതിനുശേഷം ധാരാളം ധാന്യം ഉണ്ടാകുന്നു. ഇതെടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും നമ്മള് ഫുഡ് ഉണ്ടാക്കുന്നു. ഭഗവാനിൽ സമർപ്പിക്കാതെ നമ്മൾ കഴിച്ചാൽ, നമ്മളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ട് കഴിച്ചാൽ എന്തുണ്ടാകുന്നു, നമ്മുടെ തന്നെ പാപമാണ് ഭുജിക്കുന്നത്, പാപം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ഭഗവാനിൽ സമർപ്പിച്ചതിന് ശേഷം ഭഗവാന്റെ പ്രസാദം കഴിക്കുക എന്ന് പറയുന്നത്. ഏവം പ്രവർത്തിതം ചക്രം, ഇത് തന്നെ ചക്രമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്. പിന്നെ നമ്മൾ മൈൻഡ് കൺട്രോൾ എങ്ങനെ ചെയ്യണം എന്ന് കണ്ടു. നമ്മൾ 5 കുതിരകളാണ് നമ്മളുടെ മനസ്സുൾപ്പെടെ 6 ഇന്ദ്രിയങ്ങൾ എന്ന് പറയുക. 5 ഇന്ദ്രിയങ്ങളാണ് നമ്മളുടെ. എന്തൊക്കെയാണ്? കണ്ണ്, കാത്, മൂക്ക്, ത്വക്ക്, പിന്നെ നാസിക, ഇത്രയുമാണ് നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ എങ്ങനെ കൺട്രോൾ ചെയ്യണം? കുതിരകളാവുന്ന പഞ്ചേന്ദ്രിയങ്ങളെ മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് കൺട്രോൾ ചെയ്യുക. സാരഥി ആരാണ്? സാരഥിയാണ് നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്നത്. ബുദ്ധി കൊണ്ട് മനസ്സിനെ കൺട്രോൾ ചെയ്യുക, മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക. അതിന് പുറകിലിരിക്കുന്ന ആത്മാവ് സേഫ് ആയിട്ടിരിക്കും, യാതൊരു കർമ്മത്തിലും അത് ബന്ധിക്കപ്പെടാതിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 3 ലെസൺസിലായിട്ട് ഇതുവരെ ഓടിച്ചാണ് റീക്യാപ്പ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഒന്നും നമ്മൾ പറയുന്നില്ല, ജസ്റ്റ് റീക്യാപ്പ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നലത്തോടെ പഠിച്ചത്. ഇന്ന് ജ്ഞാനയോഗം, ഇത് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് ബിയോണ്ട് അവർ സെൻസസ് ആണ്. ഇത് സീക്രട്ട് ആണ്, അത് മാത്രമല്ല അത് സേക്രഡ് ആണ്. ഓക്കെ, പ്യുവർ ആയിട്ടുള്ളത് ഭഗവത്ഗീത യഥാരൂപത്തിൽ എഴുതിയിട്ടുള്ളതാണ്. നമ്മള് വ്യാഖ്യാനമാണ് നമ്മൾ പഠിക്കുന്നത്. 4.1 പറയുന്നു,
ശ്രീ ഭഗവാൻ ഉവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹം അവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ ബ്രവീത്. എന്താണ് ഭഗവാൻ പറയുന്നത്? ഇമം വിവസ്വതേ യോഗം, ഇത് ഞാൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തു. വിവസ്വാൻ സൂര്യ ഭഗവാനായ വിവസ്വാനാണ് ഞാൻ ആദ്യം പറഞ്ഞു കൊടുത്തത്. എത്ര വർഷങ്ങൾക്ക് മുൻപ്? 12,04,00,000 വർഷങ്ങൾക്ക് മുൻപാണ് ഭഗവാൻ ഇത് ആർക്ക് പറഞ്ഞു കൊടുത്തത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ സൂര്യ ഭഗവാന് പറഞ്ഞു കൊടുത്തു. വിവസ്വാൻ എന്ന പേരിലുള്ള സൂര്യന് പറഞ്ഞു കൊടുത്തു. സൂര്യൻ ഇത് ആർക്ക് പറഞ്ഞു കൊടുത്തു? വിവസ്വാൻ മനവേ പ്രാഹ, മനുവിന് പറഞ്ഞു കൊടുത്തു. വൈവസ്വത മനു എന്ന് പറയുന്ന മനുവിന് പറഞ്ഞു കൊടുത്തു. മനു ആർക്കാ പറഞ്ഞു കൊടുത്തത്? ഇക്ഷ്വാകവേ ബ്രവീത്, ഇക്ഷ്വാകു എന്ന രാജാവിന് ഉപദേശിച്ചു കൊടുത്തു. സ്വന്തം പുത്രനായ ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു. എത്ര പേരാണ് ഡിസൈപ്ലിക് സക്സഷനിൽ വന്നിരിക്കുന്നത്? ഭഗവാൻ പറയുന്നു ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹം അവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു സനാതനമായ ഈ യോഗത്തെ, സനാതനം എന്ന് വെച്ചാൽ നാശമില്ലാത്ത ഈ യോഗത്തെ ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ ഇത് വൈവസ്വത മനുഷ്യവംശ പിതാവായ രാജാവ് എന്ന് പറയുന്നത് മനുവിന് പറഞ്ഞു കൊടുത്തു. മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. വിവസ്വാൻ എന്ന് പറയുന്ന സൂര്യദേവൻ എന്ന് പറയുന്ന സൂര്യദേവൻ ഒരു പോസ്റ്റ് ആണ്, പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറയുന്നത് പോലെ മാറി മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അതിന് ഒരു പേര് പറഞ്ഞിരിക്കുന്നത്, വിവസ്വാൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. 12 ആദിത്യന്മാരുണ്ട്, അവര് 12 പേരും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. പോസ്റ്റ് ആണ് സൂര്യൻ എന്ന് പറയുന്നത്. മനു എന്ന് പറയുന്നതും അതുപോലെ തന്നെ. മനു 14 മനുവാണ്. മന്വന്തരം എന്നൊക്കെ പറയും. 71 ചതുര്യുഗമാണ് ഒരു മന്വന്തരം എന്ന് പറയുന്നത്. മനുഷ്യരുടെ രാജാവ് നമ്മൾക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല എന്നുള്ളൂ. വൈവസ്വത മനുവിനാണ് ഇത് പറഞ്ഞു കൊടുത്തത്. ഓക്കെ, ഇക്ഷ്വാകുവിന് മനു ഇത് പറഞ്ഞു കൊടുത്തു. 4.2 പറയുന്നു ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹമഹതായോഗോ നഷ്ട പരന്തപ്. ഇങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ നാള് കഴിഞ്ഞപ്പോഴേക്കും കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും അത് നഷ്ടപ്രായമാവുകയും ചെയ്തു. ആദ്യം തന്നെ ഈ ഇക്ഷ്വാകു വരെ വന്നതിന് ശേഷം ഇക്ഷ്വാകു സ്വന്തം പുത്രന്മാർക്ക് അവരുടെ പുത്രന്മാർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തതിന് ശേഷം കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും ഇത് മുറിഞ്ഞു പോയിട്ട് ഇത് നഷ്ടമായി. അതാണ് ഭഗവാൻ പറയുന്നത്. നമ്മളൊരു നല്ലൊരു ഫ്രൂട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൂട്ട് എടുത്തിട്ട് മാമ്പഴം പറിച്ചു കഴിഞ്ഞിട്ട് താഴേക്ക് എറിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് ചീത്തയായി പോകും. നല്ല പഴുത്ത മാമ്പഴമാണെങ്കിൽ അത് താഴെ വീണാൽ ചീത്തയായി പോകും. അതുകൊണ്ട് അതിന്റെ തൊട്ടടുത്തുള്ള ഒരാളുടെ കയ്യിൽ കൊടുത്തു, അതിന്റെ തൊട്ടടുത്തുള്ള ഒരാളുടെ കയ്യിൽ കൊടുത്തു, അങ്ങനെ എടുത്തൊരു കൂടയിൽ എടുക്കുകയാണെങ്കിൽ അതിന് നാശം സംഭവിക്കില്ല. അതുപോലെയാണ് വിദ്യ എന്ന് പറയുന്നത്. ശിഷ്യ ശൃംഖലയിലൂടെ ഇതുപോലെ വന്നിട്ടുള്ളതാണെങ്കിൽ അതിന് നാശം സംഭവിക്കില്ല. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഞാനാണ് ഗുരു എന്നൊക്കെ പറഞ്ഞ ആദ്യമായിട്ടിരിക്കുന്ന ഗുരു ഒന്നുമില്ലാതെ സ്വയം ഗുരുവായിട്ട് അല്ലെങ്കിൽ ഭഗവാനായിട്ടൊക്കെ പറയുന്ന ആൾക്കാർ എന്താ ചെയ്യുക? സ്വന്തം വ്യാഖ്യാനമാണ് എഴുതിയുണ്ടാക്കുക. അതിൽ ചിലപ്പോ നമ്മൾക്ക് വഴിതെറ്റാൻ ഫുൾ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ ഇത് പറയുന്നത്. ഭഗവാൻ തന്നെയാണ് പറയുന്നത്. ഡിസൈപ്ലിക് സക്സഷനിലൂടെ വന്നിരിക്കുന്ന വിദ്യയാണ് ശരിയായ വിദ്യ എന്ന് പറയുന്നത്. ഇതിൽ ആദ്യം ശിഷ്യ പരമ്പരയിൽ ആദ്യം കൃഷ്ണൻ വന്നു, പിന്നെ ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ, മധ്വാചാര്യൻ. അഞ്ചാമത്തെ ഗുരുവാണ് മധ്വാചാര്യർ എന്ന് പറയുന്നത്. മധ്വാചാര്യരാണ് ഈ ദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിച്ചത്. 2 എന്ന് പറയുന്നത് ഭഗവാൻ പരമാത്മാവ്, ആത്മാവ് വേറെ എന്ന് പറഞ്ഞ 2 കൈകളോടുകൂടി അമ്പലങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മധ്വാചാര്യരുടെ പിക്ചർ. അതിനുശേഷം 22ാമത്തെയാണ് ചൈതന്യ മഹാപ്രഭു. 32ാമത്തെ ഗുരുവാണ് നമ്മുടെ പ്രഭുപാദർ എന്ന് പറയുന്നത്. അതിന്റെ ഇടയിലുള്ള ലാസ്റ്റ് 5 എണ്ണം നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്കൊക്കെ പോകുമ്പോൾ പഠിക്കാം. ഇപ്പൊ ജസ്റ്റ് മനസ്സിലാക്കുക. കൃഷ്ണൻ കഴിഞ്ഞു, ബ്രഹ്മാവ്, നാരദൻ, ബ്രഹ്മാവിന്റെ പുത്രനാണ് നാരദൻ. നാരദൻ വ്യാസന് പറഞ്ഞു കൊടുത്തു, വ്യാസൻ മധ്വാചാര്യർക്ക് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം 22ാമത്തെ ഗുരു ചൈതന്യ മഹാപ്രഭു, പിന്നെ ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ 32ാമത്തെ ഗുരു. ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, ഇനി 4.3 പറയുന്നു ഏവായം മയാതേദ്യ യോഗപ്രോക്ത പുരാതന ഭക്തോസിമേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. എന്തുകൊണ്ടാ ഭഗവാൻ ഇത് പറയുന്നത്? അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്.
ഭക്തോസിമേ സഖാ ചേറ്റി, ഭക്തനുമാണ് സഖാവുമാണ് രഹസ്യം ഏതതുത്തമം, അതുകൊണ്ടാണ് നിനക്കിത് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഗുപ്തജ്ഞാനം, സീക്രട്ട് ആയിട്ടുള്ള ജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. ഭഗവാന്റെ ശിഷ്യനാണ്, ഭഗവാന്റെ ഭക്തനാണ്, ഭഗവാന്റെ ഫ്രണ്ടാണ്. ഇതാണ് നമ്മൾക്കും വേണ്ട അർഹത എന്ന് പറയുന്നത്. ഇത്രയും അർഹത, ഇത്രയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവത്ഗീത എന്താണ് എന്ന് മനസ്സിലാവുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഏത് നേരവും ഡൗട്ട്സ് വന്നുകൊണ്ടിരിക്കും. നമ്മൾക്കത് ഗുരുവിൽ നിന്ന് പകർന്നു കിട്ടിയാൽ മാത്രമേ, അതല്ലെങ്കിൽ നമ്മൾക്ക് വായിക്കാം, ഭഗവത്ഗീത നമുക്ക് വീട്ടിലിരുന്ന് വായിക്കാം, ശ്ലോകം വായിക്കാം, മീനിങ് വായിക്കുക, വ്യാഖ്യാനം വായിക്കുക, എല്ലാം വായിച്ചു കഴിഞ്ഞാലും അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക ലൈഫിൽ എന്ന് നമുക്ക് ചിലപ്പോ അറിയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അവിടെ ഒരു ഗുരുവിന്റെ ആവശ്യം വരുന്നത്. അതല്ലെങ്കിൽ നമ്മൾക്ക് ജസ്റ്റ് നോളജ് കിട്ടും, പക്ഷെ അപ്ലിക്കേഷൻ എന്ന് പറയുന്ന ആ ടാലന്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഗുരുവിൽ നിന്ന് തന്നെ അഭ്യസിക്കണം. ഏവായം മയാതേദ്യ യോഗപ്രോക്ത പുരാതനഹായ ഭക്തോസിമേ സഖാ ചേതി രഹസ്യം ഏതതുത്തമം. നീ എന്റെ ഭക്തനാണ്, മിത്രമാണ്, ശിഷ്യനാണ്, ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. അത് പറഞ്ഞതിന് ശേഷമാണ് ഭഗവാൻ അഡ്വൈസ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോ നമ്മൾക്കൊക്കെ തോന്നിയിട്ടുള്ളത് പോലെ തന്നെ അർജുനനും ഡൗട്ട് തോന്നി. എന്താണ്? അർജുന ഉവാച 4.4 പറയുന്നു, അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതദ് വിജാനീയാം ത്വമാദോ പ്രോക്തവാനിതി. അപ്പൊ വിവസ്വാൻ എന്ന് പറയുന്ന സൂര്യദേവൻ അങ്ങേക്കാൾ എത്രയോ മുൻപ് ജനിച്ചതാണ്. അർജുനനും കൃഷ്ണനുമാണെങ്കിൽ ഏകദേശം ഒരേ ഏജ് ആണ്. ഏകദേശം 75 ഏജ് ആയപ്പോഴാണ് മഹാഭാരത യുദ്ധം നടക്കുന്നത് തന്നെ. ഇപ്പം അങ്ങനെയാണെങ്കിൽ വളരെ വളരെ വർഷങ്ങൾക്ക് മുൻപ് ജനിച്ച സൂര്യദേവൻ അങ്ങ് എങ്ങനെയാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്? അത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും എന്ന് അർജുനൻ ചോദിക്കുന്നു. കൃഷ്ണൻ ഇത്രയല്ലേ വയസ്സുള്ളൂ? 12,04,00,000 വർഷങ്ങൾക്ക് മുൻപാണ് കൃഷ്ണൻ ഭഗവാൻ സൂര്യദേവനായ വിവസ്വാൻ ഇത് ഉപദേശിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് ഭഗവാനോട് അർജുനൻ ഇത് ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാൻ ഉവാച 4.5 ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ്. പരന്തപ് എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ കീഴടക്കുന്നവനെ എന്നാണ് അർത്ഥം. ശത്രുക്കളെ കീഴടക്കുന്നവൻ. എനിക്കും നിനക്കും ബഹൂനിമേ വ്യതീതാനി, എത്രയോ ജന്മങ്ങൾ നമ്മളുടെ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കിതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. ഭഗവാൻ നാരായണനാണ്, അർജുനനാണെങ്കിലോ നരനാണ്, മനുഷ്യനാണ്. മനുഷ്യർക്ക് ഡിഫക്റ്റീവ് ആണ് സെൻസസ്. നമ്മൾക്ക് ഇന്നലെ അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് നമ്മൾ എന്താ കഴിച്ചത്, അല്ലെങ്കിൽ എവിടെ പോയി, അതല്ലെങ്കിൽ ഏത് ഡ്രസ് ആയിട്ടത് ചിലപ്പോൾ നമ്മൾക്ക് ഓർമ്മ വരില്ല. അപ്പൊ നമ്മൾക്ക് അത്രയും ഓർമ്മ വരാത്തിടത്ത് ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഓരോരുത്തരുടെയും ജന്മങ്ങളും ഇനി വരാൻ പോകുന്നതും എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, അതൊക്കെ ഭഗവാന് ഓർമ്മിക്കാൻ കഴിയും. അതേസമയം നമ്മൾക്ക്, അതുകൊണ്ടാണ് നമ്മൾക്കും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് മധ്വാചാര്യർ ആത്മാവ് വേറെ പരമാത്മാവ് വേറെ എന്ന് പറയുന്നത്. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ അംശം തന്നെയാണ്. മമേവാംശോ ജീവലോകേ ജീവഭൂത സനാതന. നമ്മൾ ജസ്റ്റ് അംശമാണ്. നമ്മൾക്ക് അതെല്ലാം ക്വാളിറ്റി ഉണ്ട്, പക്ഷെ നമ്മൾക്ക് ക്വാണ്ടിറ്റിയിൽ നമ്മൾ വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾക്ക് വളരെ കുറച്ച് മാത്രമേ ഓർമ്മിക്കാൻ പറ്റുള്ളൂ. അതിൽ തന്നെ വളരെ നമ്മൾ പഠിച്ചതൊക്കെ ഓർമ്മിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ എത്രയോ പ്രാവശ്യം നമ്മൾ ബൈഹാർട്ട് ചെയ്യണം. അപ്പം അതുപോലെയാണ്. അപ്പൊ പരന്തപ എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ കീഴടക്കുന്നവൻ. അർജുനനെ വിളിച്ച പേരാണ്. അപ്പൊ എനിക്ക് ബഹൂനിമേ വ്യതീതാനി ജന്മാനി തപശാർജുന. നമുക്ക് രണ്ടാൾക്കും ധാരാളം ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, പക്ഷേ നിനക്കത് ഓർമ്മിക്കാൻ പറ്റില്ല, എനിക്കത് ഓർമ്മിക്കാൻ സാധിക്കും. 4.6 പറയുന്നു, ഭഗവാൻ അജോപി സന്നവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മ മായയ. അജൻ എന്ന് പറഞ്ഞാൽ ജന്മമില്ലാത്തവൻ, എനിക്ക് പിറവിയില്ല. ഭഗവാൻ തന്നെ പറയുന്നു, എനിക്ക് പിറവിയില്ല. പക്ഷെ സന്നവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ, എല്ലാ ജീവജാലങ്ങളുടെയും ഈശ്വരനാണ് ഞാൻ. ഭൂതാനാം ഈശ്വരോപി സൻ, ഭൂതാനാം എന്ന് പറഞ്ഞാൽ ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ലിവിങ് എൻറ്റിറ്റീസ്, അതിനെല്ലാം ഈശ്വരനാണ് ഞാൻ. ആദ്യമായിട്ട് ഭഗവാൻ പറയാണ് 4th ലെസണില്, ഭൂതാനാം ഈശ്വരോപി സൻ, ഈശ്വരനാണ് ഞാൻ, അധിപതിയാണ്. പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമി ആത്മാ മായയ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. നമ്മളുടെ പോലെയുള്ള നോർമൽ ആയിട്ടുള്ള മെറ്റീരിയൽ ബോഡിയല്ല ഭഗവാന്റെ ഇറ്റേണൽ ബോഡിയാണ്. അതില് നെർവ്സോ അതുപോലെ ബോൺസ് അതുപോലെയുള്ളതൊന്നും ഇല്ല. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരം. നമുക്കത്
ആലോചിക്കാൻ കൂടി നമുക്ക് പറ്റില്ല. അതീന്ദ്രിയമാണ്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണ്, ബിയോണ്ട് അവർ സെൻസസ് ആണ്. അങ്ങനെയുള്ള രൂപത്തിലാണ് ഭഗവാൻ ജനിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആണ് എന്ന് ആദ്യമായിട്ട് അർജുനനോട് ഓപ്പണായിട്ട് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഭൂതാനാം ഈശ്വരോപി സൻ അജോപി സന്നവ്യയാത്മാ, എനിക്ക് പിറവിയില്ല, ഞാൻ എൻ്റെ അതീന്ദ്രിയമായ ശരീരം കൊണ്ട് ഞാൻ ജനിക്കുന്നു യുഗം തോറും. എന്തിനാണ് ജനിക്കുന്നത്? 4.7 പറയുന്നു, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എന്തിനാ ജനിക്കുന്നത് ഭഗവാൻ? എപ്പോൾ എവിടെയാണോ ധർമാചരണത്തിന് ക്ഷയം സംഭവിക്കുന്നത്, യഥാ യഥാ ഹി ധർമ്മസ്യ, ധർമ്മത്തിന് എവിടെയാണോ ഗ്ലാനി സംഭവിക്കുന്നത്, ഗ്ലാനിർ ഭവതി ഭാരത, ഭാരത എന്ന് അർജുനനെ വിളിച്ചിരിക്കുന്നു. അഭ്യുത്ഥാനം അധർമ്മസ്യ, അധർമ്മത്തെ തോൽപ്പിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ തദാത്മാനം സൃജാമ്യഹം, പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പോഴെല്ലാം അവതരിക്കുന്നു ഹേ ഭാരത. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. യഥാ യഥാ ഹി ധർമ്മസ്യ, എന്തിനാണ് എവിടെയെല്ലാം അധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നു അല്ലെങ്കിൽ ക്ഷയം സംഭവിക്കുന്നുണ്ടോ അവിടെയെല്ലാം ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവതരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചത് എന്ന് 4.7 പറഞ്ഞിരിക്കുന്നു. ഓക്കെ, 4.8 പറഞ്ഞിരിക്കുന്നു, 3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ യുഗത്തിലും വരുന്നത്. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. പരിത്രാണായ സാധൂനാം, സാധുക്കളെ അല്ലെങ്കിൽ ഭക്തരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, പരിത്രാണായ ത്രാണനം ചെയ്യുക എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക. വിനാശായ ദുഷ്കൃതാം, ദുഷ്കൃതികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൊല്ലുന്നതിന് വേണ്ടിയിട്ട്, ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് 3 കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു യുഗം തോറും. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നശിപ്പിക്കാനും അധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി ഞാൻ യുഗം തോറും അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. 4.8 വരെ മനസ്സിലായോ? ഇത് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിനോട് പറഞ്ഞു, അവതാരമാണ് കൃഷ്ണന്റെ എന്ന് പറഞ്ഞ സമയത്ത് ഭക്തർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു അവതാരമെടുത്ത് രൂപമെടുത്ത് കാണിച്ചു കൊടുത്തതാണ്. ഓരോ രൂപവും അവർക്ക് ഭക്തർക്ക് കാണിച്ചു കൊടുത്തതാണ് ഈ പിക്ചറിൽ കാണുന്നത്. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുൻപ് ഹരേ കൃഷ്ണ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ പോലെയുള്ള ഫോളൻ സോൾസിനെ എല്ലാം ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്ന് പിറവിയെടുത്തത്. ഭഗവത്ഗീത 5000 വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ എല്ലാ ജനങ്ങളും അതെല്ലാം മറന്നുപോയി. അധർമ്മം മാത്രം എവിടെയും. അതുകൊണ്ട് എല്ലാവരോടും ദയ തോന്നിയിട്ടാണ് ഭഗവാൻ വന്ന് പിറവിയെടുത്തത്. ഇനി 4.9 പറയുന്നു, എന്തിനാണ് നമ്മൾ ഇതൊക്കെ വായിക്കുന്നത് എന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ സ്റ്റോറീസ് എല്ലാം എപ്പോഴും എന്തിനാ കഴിക്കുന്നത് നമ്മള്? ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ ത്യക്വാദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, ജന്മവും കർമ്മവും ഭഗവാന്റെ എങ്ങനെയാണ്? ദിവ്യമാണ്, ട്രാൻസ്ജെൻഡൽ ആണ്. ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ, ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ ത്യക്വാദേഹം പുനർജന്മം ദേഹം ത്യജിച്ചതിന് ശേഷവും പുനർജന്മം എടുക്കുന്നില്ല. നൈതി മാമേതി സോർജന, ഉണ്ടാവുകയേ ഇല്ല അവർക്ക്. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. ആദ്യമായിട്ട് ഭഗവാൻ പറയുന്നു, ശാശ്വതമായ എന്റെ ലോകത്തിൽ ആരാണ് എത്തുന്നത്? ആരാണോ എന്റെ സ്റ്റോറീസ് ഒക്കെ പറയുന്നത്, ജന്മവും ദിവ്യമായ എന്റെ കർമ്മവും എല്ലാം ഏവം യോ വേതി തത്വതഃ മനസ്സിലാക്കുന്നത് ആരാണോ അവർക്ക് പുനർജന്മം ഉണ്ടാവുന്നില്ല. ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ ത്യക്വാദേഹം പുനർജന്മ മാമേതി സോർജുന. 7, 8 and 9 വളരെ ഇമ്പോർട്ടന്റ് ആണ്, ബൈഹാർട്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ, ഭഗവാന്റെ ദിവ്യമായ കർമ്മം എന്ന് പറയുന്നത്, യശോദമ്മയുടെ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് യശോദമ്മയുടെ അടുത്ത് വന്ന സമയത്ത്, അന്ന് ഒരു ദിവസം യശോദമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് പാല് തിളച്ചു തൂവിയത് കണ്ടിട്ട് മടിയിലിരുന്ന് പാല് കുടിച്ചുകൊണ്ടിരുന്ന കൃഷ്ണനെ യശോദമ്മ എടുത്ത് താഴെ ഇരുത്തിയപ്പോഴേക്കും പാല് കുടിച്ച് തൃപ്തി വരാതെ ഭഗവാൻ എന്താ ചെയ്തത്? അവിടെ ഉണ്ടായിരുന്ന കളിക്കോപ്പൊക്കെ എടുത്ത് ആ തൈര് കുടം തല്ലി പൊട്ടിച്ചു.
എന്നിട്ട് യശോദമ്മ വരുന്നത് കണ്ടപ്പോ ഓടാൻ തുടങ്ങിയ സമയത്ത് യശോദമ്മ എന്താ ചെയ്തത്? കയറെടുത്ത് കൊണ്ടുവന്നു കെട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് ചെയ്തിട്ടും 2 സെന്റിമീറ്റർ 2 ഇഞ്ചോളം നീളം അതിന് പോരാതെ വന്നു. യശോദമ്മ വളരെ കഷ്ടപ്പെട്ടു, വിയർത്തു. ഇത് കണ്ടപ്പോഴേക്കും കൃഷ്ണന് വളരെ വിഷമം തോന്നി. അമ്മയുടെ ആ ഒരു വിയർപ്പും ഓട്ടവും എല്ലാം കണ്ടിട്ട് അമ്മയ്ക്ക് ക്ഷീണായി എന്ന് മനസ്സിലായിട്ട് ഭഗവാൻ നിന്ന് കൊടുക്കുന്നു, ഉരലെടുത്ത് കെട്ടുന്നു അമ്മ. അതൊക്കെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്ന പിക്ചേഴ്സ്. എന്നിട്ട് എന്താ ചെയ്തത്? അമ്മ അകത്തേക്ക് പോയ സമയത്ത് ഉരലും വലിച്ചു കെട്ടിയിട്ട് 2 അർജുന മരങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, മരുത് മരങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിന്റെ നടുവിലൂടെ കൃഷ്ണൻ ആ ഉരലും വലിച്ചുകൊണ്ട് പോയി. വിലങ്ങനെ വെച്ചിരുന്ന ആ ഉരല് കൊണ്ട് 2 വൃക്ഷങ്ങളും കടപുഴകി വീണു. ആരായിരുന്നു അവര് 2 വൃക്ഷങ്ങൾ? അവര് തൊഴുത് നമസ്കരിച്ച് ഭഗവാനോട് വാണി ഗുണാനുകഥനേ ശ്രവണോ കഥായം എന്ന് പറഞ്ഞ ശ്ലോകം ചൊല്ലിയിട്ട് അവര് യക്ഷ ലോകത്തേക്ക് പോയി. കുബേരന്റെ മക്കളായിട്ടുള്ള മണിഗ്രീവനും നളകൂബരനുമാണ് ഇവരുണ്ടായിരുന്നത്. അവരെന്താ ചെയ്തത്? അവര് അളകനന്ദയിലെ ഡ്രസ്സില്ലാതെ കുളിച്ചുകൊണ്ടിരുന്നു. ധാരാളം വാരുണി എന്ന് പറഞ്ഞ മദ്യം, വരുണ ഭഗവാന്റെ മകളാണ് വാരുണി, മദ്യമാണ് അത്, ദേവന്മാരൊക്കെ കഴിക്കുന്ന മദ്യമാണ്. അപ്പൊ അത് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പൊ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർക്ക് സ്വബോധമില്ലാതെ അവര് യക്ഷ സ്ത്രീകളുടെ കൂടെ കുളിച്ചുകൊണ്ടിരുന്നു. നാരദ മഹർഷി അതിലൂടെ കയറി വന്ന സമയത്ത് നാരദ മഹർഷിയെ കണ്ടപ്പോഴേക്കും യക്ഷ സ്ത്രീകള് ഡ്രസ്സ് എടുത്തു കൊടുത്തു. അതേസമയം ഇവര് അഹങ്കാരം കൊണ്ട് കുബേരന്റെ മക്കളാണ്, ധനമുള്ളവരാണ്, ധാരാളം ധനമുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞ് അഹങ്കാരത്തിൽ അവര് വസ്ത്രം ധരിച്ചില്ല. സാധാരണ നമ്മൾ പറയും തീർത്ഥ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മള് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഗംഗാ സ്നാനമോ യമുനാ സ്നാനമോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മള് ഡ്രസ്സ് ചെയ്യാതെ കുളിക്കരുത് എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. അവിടെയൊക്കെ നമ്മൾക്ക് പാപം വരും. നമ്മള് പുണ്യസ്ഥാനങ്ങളിലൊക്കെ പോയി നമ്മൾ വേണ്ടാത്തതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പാപം സംഭവിക്കും. വജ്രലേപോ ഭവിഷ്യതി എന്ന് പറയുക. നമ്മള് എന്തെങ്കിലും അനാവശ്യം ചെയ്യുമ്പോൾ വജ്രം കൊണ്ടാണ് നമ്മളുടെ ശിരോലിഖിതം ചെയ്യുക. എന്നുവെച്ചാൽ ഒരിക്കലും അത് മായില്ല. അപ്പം ഇവരെന്ത് ചെയ്തു? ഇവര് ആ വസ്ത്രമില്ലാതെ കുളിച്ചു. അളകനന്ദയിൽ അങ്ങനെ ചെയ്തുകൂടാ എന്ന് പറഞ്ഞപ്പോഴേക്കും അവര് പിന്നെ അത് കേട്ടില്ല. നാരദര് പറഞ്ഞു, കേൾക്കാത്ത നിങ്ങള് വൃക്ഷങ്ങളെ പോലെ ചെവിയൊന്നും ഇല്ലാതെ നിൽക്കുന്ന നിങ്ങള് വൃക്ഷങ്ങളാവട്ടെ എന്ന് പറഞ്ഞു. അവര് തൊഴുതുകൊണ്ട് വന്നപ്പോഴേക്കും നാരദർ അവർക്ക് മോക്ഷമാർഗവും കൊടുത്തു. ഭഗവാൻ വന്നിട്ട് നിങ്ങളെ രക്ഷിക്കും എന്ന് പറഞ്ഞു ദ്വാപരയുഗത്തില്. അതാണ് ഈ സ്റ്റോറി. എന്നിട്ട് അവരവസാനം അവർക്ക് മോക്ഷം കിട്ടി. അവര് വാണി ഗുണാനുപതനി കൈകളാണെങ്കിൽ ഭഗവാനെ നിന്റെ കാൽക്കൽ പൂക്കൾ അർപ്പിക്കാനുണ്ടാവട്ടെ, ഞങ്ങളുടെ ശിരസുകൾ നിന്റെ കാൽക്കൽ നമസ്കരിക്കാൻ വരട്ടെ, കാലുകളാണെങ്കിലോ നിന്നെ പ്രദക്ഷിണം വെക്കാനുള്ളതാവട്ടെ എന്നൊക്കെ പറഞ്ഞ് അവര് പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. ഓക്കെ, ഇനി 4.10 പറയുന്നു, വീതരാഗ ഭയക്രോധ മന്മയ മാമുപാശ്രിത ബഹവോ ജ്ഞാനതപസാ പൂതാമത് ഭാവമാഗതാഹ. വീതരാഗ ഭയക്രോധ, ഭയവും രാഗവും ക്രോധവും എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പോകി അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി ബഹവോ ജ്ഞാനതപസാ പൂതാമത് ഭാവമാഗതാഹ. പൂത എന്ന് പറഞ്ഞാൽ പ്യൂരിഫൈഡ് ആയി, പൂതാമത് ഭാവമാഗതാഹ എന്നിൽ തന്നെ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. ഭഗവാൻ ഭക്തർക്കാണ് എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രാഗവും ഭയവും ക്രോധവും അസൂയയും ഒന്നുമില്ലാതെ അതിൽ നിന്ന് മോചിതരായി എന്നെ തന്നെ മുഴുകി അനേകം പേർ എന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് എന്ന് ഭഗവാൻ നമ്മൾക്കൊരു അഷ്വറൻസ് കൊടുക്കുകയാണ്. തിരിച്ചെന്റെ അടുത്ത് തന്നെയാണ് വരിക, ഇതെല്ലാം കാമവും ക്രോധവും എല്ലാം ഉപേക്ഷിച്ചാൽ എന്ന് പറയുന്നു. ഈ പിക്ചറിൽ കാണുന്നത് ശിശുപാല വധമാണ്. ശിശുപാലൻ ഭഗവാന്റെ ഒരു കസിനാണ്. അപ്പം ആ ശിശുപാലൻ ഉണ്ടായ സമയത്ത് ഒരു അത്ഭുത ശിശുവായിരുന്നു. ധാരാളം കൈകളും കാലുകളും കണ്ണുകളും ഒക്കെ ഉള്ള ഒരു വികൃത കുട്ടിയായിരുന്നു. അതിന്റെ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അശരീരി കേട്ടു. ഇതിനെ ആരാണോ കൊല്ലുക ഈ കുഞ്ഞിനെ, ആ എടുക്കുന്ന ആളെടുത്താൽ മാത്രമേ ഇതിന്റെ അനാവശ്യമായിട്ടുള്ള കണ്ണും കാതും ഒക്കെ പോകുള്ളൂ, അപ്രത്യക്ഷമാവുള്ളൂ എന്ന് പറഞ്ഞു. എല്ലാവരും വന്ന് കുഞ്ഞിനെ എടുത്തു. ഒന്നും സംഭവിച്ചില്ല. അതേസമയം കൃഷ്ണൻ വന്ന്, കുഞ്ഞി കൃഷ്ണനാണ് എന്നാലും കൃഷ്ണൻ വന്നിട്ട് എടുത്തപ്പോഴേക്കും ഇതിന്റെ ആവശ്യമില്ലാത്ത കണ്ണും കാതും എല്ലാം മാറി നോർമൽ ആയിട്ടുള്ള ശിശുവായി. അപ്പൊ അതിന്റെ അമ്മ പറഞ്ഞു, കൃഷ്ണ എന്റെ കുഞ്ഞിനെ കൊല്ലരുത് എന്ന് പറഞ്ഞു. കൃഷ്ണൻ അവർക്ക് വാഗ്ദാനം ചെയ്തു. അച്ഛന്റെ സിസ്റ്ററാണ്, വാഗ്ദാനം ചെയ്തു, എന്താ പ്രോമിസ് ചെയ്തു, 100 തെറ്റ് ചെയ്താലും ഞാൻ ക്ഷമിക്കും, 101ാമത്തെ പ്രാവശ്യം ഞാൻ ക്ഷമിക്കില്ല എന്ന് പറഞ്ഞു.
ശിശുപാലനാണെങ്കിലോ ഏതു നേരവും കൃഷ്ണനെ എന്തെങ്കിലും പറഞ്ഞിങ്ങനെ അപമാനിച്ചു കൊണ്ടിരിക്കും. ഭഗവാൻ 100 പ്രാവശ്യം ശ്രമിച്ചു. അവസാനം യുധിഷ്ഠിരന്റെ അഗ്രപൂജയുടെ സമയത്ത് ഭഗവാനെ ഇരുത്തി അഗ്രപൂജ ചെയ്യുന്ന സമയത്ത് ഇതാരാണ് ഇത്, പശുക്കളെയൊക്കെ മേയ്ക്കുന്ന ആളിനെ എന്തിനാണ് അഗ്രപൂജ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അപമാനിച്ചത് 101ാമത്തെ പ്രാവശ്യത്തെ അപമാനമായിട്ട് കണക്കാക്കിയിട്ട് ഭഗവാൻ സുദർശന ചക്രം ഉപയോഗിച്ച് ശിശുപാലനെ വധിക്കുന്നതാണ് ഈ പിക്ചർ കാണുന്നത്. ശിശുപാലന്റെ ഉള്ളിൽ നിന്ന് വന്ന ആത്മാവ് ഭഗവാനില് ലയിച്ചു. സായുജ്യ മുക്തിയാണ് ശിശുപാലന് ഭഗവാൻ കൊടുത്തത്. ആത്മാവ് പോയിട്ട് ഭഗവാനിൽ പോയി ലയിക്കുന്നതാണ് സായുജ്യ മുക്തി എന്ന് പറയുന്നത്. 5 തരം മുക്തിയാണ് നമുക്കുള്ളത്. സാരൂപ്യം, സാലോക്യം, സാമീപ്യം, സാർഷ്ടി, സായുജ്യം എന്ന് പറയുന്നത് 5 തരം. സാമീപ്യം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഭഗവാന്റെ അടുത്ത് തന്നെ ഉണ്ടാകും. തുളസിയായിട്ടോ അതല്ലെങ്കിൽ പുഷ്പങ്ങളായിട്ടോ ഭഗവാന്റെ കാലത്തിൽ നമ്മൾ ഉണ്ടാകും. സാരൂപ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അതേ ലോകത്തിൽ നമ്മൾ ഉണ്ടാകും. അസാരൂപ്യം എന്ന് പറഞ്ഞാൽ അതേ രൂപത്തിൽ ഉണ്ടാകും. 4 കൈകളും ഒക്കെയുള്ള രൂപം. സാലോക്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അതേ ലോകത്തിൽ നമ്മൾ വസിക്കും. സായുജ്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആത്മാവ് പോയിട്ട് ഭഗവാന് വിലയം പ്രാപിക്കും. സാർഷ്ടി എന്ന് പറഞ്ഞാൽ ഭഗവാനോളം ഐശ്വര്യം നമുക്കും ഉണ്ടാകും. ഇത്രയാണ് 5 തരം മുക്തി എന്ന് പറയുന്നത്. ഒരു കൃഷ്ണ ഭക്തൻ ഒരിക്കലും ഈ 5 തരം മുക്തിയും ആഗ്രഹിക്കില്ല. പിന്നെ എന്താ ആഗ്രഹിക്കുക? ഭഗവാന്റെ സർവീസ് മാത്രമാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുക. ഗോലോക പ്രാപ്തിയാണെങ്കിലും ഭഗവാന്റെ സർവീസ് ആണ് അതിലും നമ്മള് ഭഗവാന്റെ ഭക്തര് ആഗ്രഹിക്കുക. എങ്ങനെ ഇരിക്കണം ഒരു ഭക്തൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തില് പറഞ്ഞിട്ടുണ്ട്. തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിനാ മാനദേന കീർത്തനീയ സദാഹരി. തൃണാദപി സുനീചേന എപ്പോഴും പുല്ല് പോലെ തന്നെ നമ്മള് ഹമ്പിൾ ആയിരിക്കണം, വിനയാൻവിതരായിരിക്കണം. പുല്ലിനെ നമ്മൾ എത്ര ചവിട്ടിയാലും അത് നമ്മൾക്ക് തിരിച്ചൊന്നും ചെയ്യില്ല. അത് കുറച്ച് കഴിയുമ്പോഴേക്കും താനെ എന്ന് പതുക്കെ എഴുന്നേറ്റ് വരും. തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുന. എത്ര വലിയ വൃക്ഷമാണെങ്കിലും ഫലവൃക്ഷമാണെങ്കിലും അത് തല കുനിച്ചിട്ടാണ് നിൽക്കുക. അത്രയും സഹിഷ്ണുത. എത്ര കല്ലെറിഞ്ഞാലും അത് ഫ്രൂട്ട്സ് കൊടുക്കും. എത്ര മഴുവെടുത്തിട്ട് അതിനെ കട്ട് ചെയ്ത് അറിയാൻ പോയാലും അത് നമുക്ക് തണല് തരും. അതുപോലെ അതിന്റെ വിറക് തരും. ഇങ്ങനെയാണ് അത് സഹിഷ്ണുത കാണിക്കുന്നത്. അപ്പൊ തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിനാ മാനദേന. മാനിക്കാത്തവരെയും നമ്മൾ അങ്ങോട്ട് തിരിച്ച് മാനിക്കുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ കീർത്തനീയ സദാഹരി എപ്പോഴും ഹരിനാമം കീർത്തനം ചെയ്യാനുള്ള അർഹതയുള്ളൂ. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൽ കാണുന്ന പിക്ചർ എല്ലാവർക്കും അറിയാമായിരിക്കും. 4.11 പറയുന്നു, യഥാമാം പ്രപദ്യന്തി താം തദൈവ ഭജാമ്യഹം. നമ്മളെങ്ങനെയാണോ ശരണം പ്രാപിക്കുന്നത് അതനുസരിച്ചിട്ടാണ് ഭഗവാൻ നമുക്ക് തിരിച്ചു തരിക. പ്രതിഫലം എന്താണ് തരിക എന്നുള്ളത്. അപ്പം യശോദമ്മ മകനെ പോലെ നോക്കിയത് കൊണ്ട് അമ്മയെ പോലെ തന്നെ തിരിച്ചു നോക്കി. അതേസമയം കംസനാണെങ്കിലോ അമ്മാവനാണെങ്കിലും ശത്രുവായിട്ട് കണ്ടതുകൊണ്ട് ഭഗവാൻ തിരിച്ച് ശത്രുവായിട്ട് കണ്ടു. പ്രഹ്ലാദനോടാണെങ്കിലോ പ്രഹ്ലാദൻ എവിടെയും നാരായണനെ മാത്രം കാണുന്നത് കൊണ്ട് പ്രഹ്ലാദന് നരഹരി രൂപത്തിൽ ദർശനം കൊടുത്തു. അതേസമയം ഹിരണ്യകശിപുവിനാണെങ്കിലോ ഇതുപോലെയാണ്. യഥാമം പ്രപദ്യന്തി താം തദൈവ ഭജാമ്യഹം. എങ്ങനെയാണോ ശരണം പ്രാപിക്കുന്നത്, ഞാൻ എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. താം തദൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. എല്ലാവരും അതുകൊണ്ട് കുന്തിപുത്ര എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. ചിലവര് വൈരമായിരിക്കും, ചിലവര് സ്നേഹമായിരിക്കും, ചിലവര് സഖ്യമായിരിക്കും, ദാസ്യമായിരിക്കും. എത്ര തരം ഭാവമുണ്ട് നമുക്ക്. ശാന്തഭാവമുണ്ട്, പശുക്കളെ പോലെ തന്നെ പൂക്കളെ പോലെ ശാന്തഭാവമുണ്ട്. ദാസ്യഭാവമുണ്ട്, ഹനുമാൻ സ്വാമിയെ പോലെ ദാസ്യഭാവം. പിന്നെ സഖ്യഭാവം, അർജുനനെ പോലെ, സുധാമാവിനെ പോലെ. വാത്സല്യഭാവമുണ്ട്, പാരന്റ്സ് ആയിട്ട് യശോദമ്മയെ പോലെ, ദേവകിയെ പോലെ. പിന്നെ എന്താ ഉള്ളത്? മാധുര്യ ഭാവം, ഗോപിമാരെ പോലെ, രുക്മിണി, രാധ അതുപോലെയുള്ള ഗോപിമാരെ പോലെ, ഭഗവാന്റെ പട്ടമഹിഷിമാരെ പോലെ മാധുര്യ ഭാവം. ഇത്രയും ഭാവത്തിൽ നമുക്ക് ഭഗവാനെ ആരാധിക്കാം. അപ്പം ഇതിൽ കാണിച്ചിരിക്കുന്ന പിക്ചർ മലയാളികൾക്ക് ഓരോരുത്തർക്കും അറിയാമായിരിക്കും. പൂന്താനമാണ് ഗുരുവായൂരിലുള്ള ബിംബമാണ്. പൂന്താനത്തിന്റെ ഭക്തൻ എന്ന് പറയുന്നതിന് ഉത്തമ ഉദാഹരണമാണ് പൂന്താനം എന്ന് പറയുന്നത്. യഥാമാം പ്രപദ്യന്തി താം തദൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. പൂന്താനത്തിന്റെ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമായിരിക്കും. നാരായണ ഭട്ടതിരിയുടെ അടുത്ത്
വാതരോഗം ചോദിച്ചു വാങ്ങി ഗുരുവിന്റെ അടുത്തുനിന്ന് വാതരോഗം ചോദിച്ചു വാങ്ങിയ നാരായണ ഭട്ടതിരി ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് എഴുതിക്കൊണ്ടിരുന്നത് നാരായണീയം എഴുതി. ഓരോ ദിവസവും 10 ശ്ലോകങ്ങളുള്ള അതില് 15 കുറവ് ശ്ലോകങ്ങളുള്ള ഓരോ ഇതായിട്ട് ചാപ്റ്റർ ആയിട്ട് എഴുതിക്കൊണ്ടിരുന്നു. ആ സമയത്ത് പൂന്താനം ജ്ഞാനപ്പാനം മലയാളത്തിൽ എഴുതിയിട്ട് കൊണ്ടുപോയി കാണിച്ചു. ഇതൊന്ന് തെറ്റിതിരുത്തി തരുമോ എന്ന് ചോദിച്ചു. ഭട്ടതിരിപ്പാട് എന്താ ചെയ്തത്? വളരെ ചിരിച്ചുകൊണ്ട് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ഭാഷയല്ലേ, നീ തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു. തിരിച്ചെന്തെങ്കിലും പറയാനുള്ള കഴിവുണ്ടെങ്കിൽ കൂടി പൂന്താനം അത് അമാനിനാമാനതേന് അപമാനിച്ചവനെയും മാനിച്ചുകൊണ്ട് തിരിച്ചു പോയി. പൂന്താനത്തിന് അത് കത്തിച്ചു കളയണം എന്ന് പോലും തോന്നി. നെക്സ്റ്റ് ഡേ എന്താ ചെയ്തത്? നാരായണ ഭട്ടതിരിപ്പാട് പറയാൻ അവിടെ ഇരുന്ന് ഓരോ ശ്ലോകങ്ങളും പറഞ്ഞുകൊണ്ടിരുന്ന നാരായണ ഭട്ടതിരിക്ക് ഒന്നും വരാണ്ടായി. ഭഗവാൻ പറഞ്ഞു, നിന്റെ വിഭക്തിയെക്കാളും എനിക്കിഷ്ടം പൂന്താനത്തിന്റെ ഭക്തിയാണ് എന്ന് പറഞ്ഞു. അതാണ് ഒരു ഭക്തന്റെ ശരിയായ നിർവചനം എന്ന് പറയുന്നത്. തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരിഹി. ലാസ്റ്റ് മൊമെന്റില് ഭഗവാൻ പറഞ്ഞു പൂന്താനത്തിനോട്, ഞാൻ നിനക്ക് വിമാനം കൊണ്ടുവരാം എന്ന് പറഞ്ഞു. നിനക്ക് ഇഷ്ടമുള്ളവരെ ഒക്കെ വിളിച്ചോളൂ, നിന്നോട് ദാസ്യമുള്ളവരെ എല്ലാവരും വിളിച്ചോളൂ എന്ന് പറഞ്ഞു. പത്നി പോലും വിശ്വസിച്ചില്ല. എന്നിട്ടൊരു ദാസിയാണ് പൂന്താനത്തിനെ വിശ്വസിച്ച് വിമാനത്തിൽ കയറി ഉടലോടെ സ്വർഗത്തിലേക്ക് പോയത്. ഓക്കെ, ഇനി ഭഗവാൻ പറയുന്നു 4.13 പറയുന്നു ചാതുർവർണ്യമായ സൃഷ്ടം. ചാതുർവർണ്യത്തെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനാണ് സൃഷ്ടിച്ചത്. മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. ഗുണവും 3 തരം ഗുണങ്ങളാണ്, അതും കർമ്മവും അവരവരുടെ കർമ്മം അനുസരിച്ചിട്ടാണ് ഞാനിത് വിഭാഗിച്ചിരിക്കുന്നത്. ആദ്യത്തേത് എന്താണ്? ബ്രാഹ്മണനാണ്, അവർക്ക് വേദാധ്യയനം പഠിപ്പിക്കലൊക്കെ. ക്ഷത്രിയർക്കാണെങ്കിലോ യുദ്ധം ചെയ്യുക, എല്ലാവരെയും സംരക്ഷിക്കുക. വൈശ്യനാണെങ്കിലോ വൈശ്യന് കൃഷി, ഗൗരക്ഷ, വാണിജ്യം, ഇത്രയും കാര്യങ്ങളാണ്. ശൂദ്രനാണെങ്കിലോ ഈ 3 പേരെയും ഹെൽപ്പ് ചെയ്യുക അല്ലെങ്കിൽ അവരുടെ സർവീസ് ചെയ്യുക എന്നുള്ളതാണ്. 4 തരം ആശ്രമമാണ്. ഭഗവാൻ എന്താ പറയുന്നത്? ഗുണകർമ്മ വിഭാഗശഃ. ഗുണവും കർമ്മവും അനുസരിച്ചിട്ടാണ് ഞാനത് വിഭാഗിച്ചിരിക്കുന്നത്. അതല്ലാതെ ഒരു ആള് ബ്രാഹ്മണനാണെങ്കിൽ അയാളുടെ മകനും ബ്രാഹ്മണനായ അല്ല ഭഗവാൻ സൃഷ്ടിച്ചതനുസരിച്ചിട്ട്. അവരുടെ ഗുണവും കർമ്മവും അനുസരിച്ചിരിക്കും അവരുടെ ക്യാരക്ടർ അവരുടെ വർണ്യം എന്ന് പറയുന്നത്. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമഭിമാം വിദ്യ കർത്താരം അവ്യയം. ഇതെല്ലാം ഞാനാണ് സൃഷ്ടിച്ചത്, പക്ഷേ ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല. നമ്മളൊരു ഏതെങ്കിലും ഒരു ഹൈ പൊസിഷനിൽ ഇരിക്കുന്ന ഒരു പ്രിൻസിപ്പാളോ അല്ലെങ്കിൽ ഹെഡ് മിസ്ട്രസോ ഒക്കെ എന്തെങ്കിലും ഒരു റൂൾസ് കൊളീഗ്സിന് വേണ്ടി ഉണ്ടാക്കും. അതല്ലെങ്കിൽ ആരെങ്കിലും MD ആയിട്ടിരിക്കുന്ന പൊസിഷനിലിരിക്കുന്ന ആള് താഴെയുള്ളവരുടെ എന്തെങ്കിലും റൂൾസ് ഉണ്ടാക്കും. പക്ഷെ ആ റൂൾസ് ഒന്നും ഇയാളെ ബാധിക്കാത്തത് പോലെ തന്നെയാണ് ഭഗവാൻ ഇതൊന്നും ബാധിക്കുന്നില്ല. പ്രകൃതി സഹജമായ 3 ഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, അനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുന്നിൽ നിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു എന്നിരിക്കണം. അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. ഇനി ഇതൊന്നും ബാധിക്കുന്നില്ല. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചാതുർവർണ്യം മയാ സൃഷ്ടം. ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഈ 4 കാര്യങ്ങളും. ഇപ്പോഴാണെങ്കിലോ ബ്രാഹ്മണരാണെങ്കിലോ ബ്രാഹ്മണന്റെ മകൻ ബ്രാഹ്മണനാണ്, വൈശ്യനാണെങ്കിലോ വൈശ്യന്റെ മകൻ ഒരു ഡോക്ടറിന്റെ മകൻ ഡോക്ടർ ആവണം എന്നില്ലാത്തതുപോലെ തന്നെയാണ് ഭഗവാൻ ഇതില് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. 4.14 പറയുന്നു മാം കർമാണി ലിംബന്തി. ഈ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല. നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാദി കർമ്മഭിർ നസബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലേച്ഛയമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല. എന്ന് വെച്ചാൽ എന്താണ്? കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഈ കർമ്മങ്ങൾ കൊണ്ട് പാപഫലം, പുണ്യഫലം, ഭഗവാൻ ആരെ കൊന്നാലും അതില് പാപം വരുന്നില്ല. എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്താലും അതിനേക്കാളും ഉപ്പറാണ്, മുകളിലാണ് ഭഗവാന്റെ സ്ഥാനം എന്ന് പറയുന്നത്. ഇതെല്ലാം ഭഗവാന് താഴെയുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളൊക്കെ നമ്മളുടെ കർമ്മഫലങ്ങളും നമ്മളുടെ കർമ്മവും എല്ലാം കൊണ്ടുപോയി ഭഗവാനിൽ സമർപ്പിക്കുമ്പോ അത് ഭഗവാൻ എന്താ ചെയ്യുക? അതിന്റെ പുണ്യമാണെങ്കിലും പാപമാണെങ്കിലും അത് നമ്മൾക്ക് പുറത്തു തരുന്നു ഭഗവാൻ. നമാം കർമാണി ലിംബന്തി നമേ കർമ്മം ഫലേ സ്പൃഹ ഇതിമാം യോഭിജാനാദി കർമ്മഭിർനസ ബധ്യതേ. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് ചെയ്യുക എന്ന് പറയുന്നത്. ഭീഷ്മദേവൻ അറിയാം അധർമ്മമാണ് ചെയ്യുന്നത് എന്നറിയാം, കൃഷ്ണനുള്ളിടത്തെ ജയം ഉണ്ടാവുള്ളൂ എന്നറിയാം.
അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ പറഞ്ഞു, ഞാൻ ആയുധമൊന്നും എടുക്കില്ല യുദ്ധത്തില്. എന്താ ചെയ്യുക? ജസ്റ്റ് അവരുടെ ആരാണോ എന്നെ കൂടെ വിളിക്കുന്നത് അവരുടെ കൂടെ ഞാൻ ജസ്റ്റ് നിൽക്കുകയേ ഉള്ളൂ എന്നുള്ളത്. ഭീഷ്മദേവൻ ഇതെല്ലാം അറിയാം, മരിക്കാൻ പോവുകയാണ് എന്നറിയാം. എന്നാലും എന്താ ചെയ്തുകൊണ്ടിരുന്നത്? പാർത്ഥസാരഥിയായിട്ടുള്ള ഭഗവാനെ കണ്ണുകൾ കൊണ്ട് ആരാധിക്കുകയായിരുന്നു, അമ്പ് കൊണ്ടും ആരാധിക്കുകയായിരുന്നു ഭീഷ്മദേവൻ ചെയ്തുകൊണ്ടിരുന്നത്. തന്റെ വാക്കിനേക്കാളും ഭക്തരുടെ വാക്കിന് വില കൊടുക്കുന്നത് കൊണ്ടാണ് ഭഗവാന് ചക്രമെടുക്കേണ്ടി വന്നത്. അർജുനനെ കൊല്ലും എന്നുള്ള ആ ഒരു ഇത് വന്നപ്പോഴേക്കും കൃഷ്ണന് ദേഷ്യം വന്നു. അപ്പൊ കൃഷ്ണൻ എന്താ ചെയ്തത്? ഭീഷ്മദേവൻ പറഞ്ഞു, നാളെ ഒരു ദിവസമുണ്ടെങ്കിലും ഞാൻ ഇവരെ കൊന്നിരിക്കും എന്ന് പറഞ്ഞു. കൃഷ്ണൻ മാത്രമേ ഇവരെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതറിയാവുന്ന കൃഷ്ണൻ എന്ത് ചെയ്തു? ആയുധം എടുക്കില്ല എന്നതിന് ശേഷവും ഒരു രഥത്തിന്റെ ചക്രം എടുത്തുകൊണ്ട് ചക്രപാണിയായിട്ട് ഭീഷ്മദേവന്റെ അടുത്തേക്ക് ഓടി വന്നു. ഭീഷ്മദേവന്റെ ലാസ്റ്റ് മൊമെന്റ്സിൽ ഭീഷ്മസ്തുതിയിൽ എഴുതിയിട്ടുണ്ട് ഈ വക കാര്യങ്ങളൊക്കെ. എന്തുമാത്രം ആനന്ദത്തോടു കൂടിയാണ് ഭീഷ്മദേവൻ യുദ്ധം ചെയ്തിരുന്നത്. പാർത്ഥസാരഥിയെ കണ്ണിന് മുൻപിൽ കണ്ട് കണ്ണുകൊണ്ട് ആരാധിച്ച് അമ്പുകൾ കൊണ്ട് ആരാധിച്ചുകൊണ്ടാണ് ഭീഷ്മദേവൻ യുദ്ധം ചെയ്തത്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലെ ഈ തരത്തിലുള്ള രൂപത്തിലാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. അപ്പൊ നമ്മൾക്ക് എന്താ സംഭവിക്കുക? നമാം കർമാണിലും ബന്ധിയും. നമ്മൾക്ക് ഭഗവാൻ ഇതൊന്നും ബാധിക്കാത്തതുപോലെ നമ്മളുടെ കർമ്മഫലങ്ങളും ഭഗവാൻ എന്താണ് നമുക്ക് വേണ്ടത് അത് നമുക്ക് അതനുസരിച്ച് തരുന്നതായിരിക്കും. ഭഗവാൻ ഒരു അമ്മയ്ക്ക് അറിയാം കുഞ്ഞിന് എന്താ കൊടുക്കേണ്ടത്. എന്ത് ചോദിച്ചാലും അമ്മ കൊടുത്തു എന്ന് വരില്ല. അതേസമയം വേറൊരു അടുത്ത വീട്ടിലെ സ്ത്രീ ആണെങ്കിൽ ഒരു മിഠായി തരുമെന്ന് പറഞ്ഞാൽ 10 മിഠായി എടുത്ത് കൊടുക്കുമായിരിക്കും. പക്ഷെ അമ്മയാണെങ്കിലോ ഇത് കഴിക്കരുത്, പല്ല് കേടാവും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമുക്ക് തരുള്ളൂ. അതുപോലെയാണ് കൃഷ്ണൻ. എല്ലാം നമ്മൾ ചോദിക്കുന്നത് ഒക്കെ നമുക്ക് വേണം തരണം എന്നില്ല. നമുക്ക് എന്താണോ വേണ്ടത് അതായിരിക്കും ഭഗവാൻ തരുന്നത്. നമ്മളുടെ മാതാവാണെങ്കിലും പിതാവാണെങ്കിലും ഭഗവാൻ അത് പറയുന്നുണ്ട്. മാതാധാത പിതാമഹ എന്ന് പറയുന്നുണ്ട്. ഞാനാണ് എല്ലാവരുടെയും അച്ഛനും അമ്മയും പിതാമഹനും. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവത്ഗീത എന്ന് പറയുന്നത് മനസ്സിലാകണം. ഭഗവാന്റെ അഡ്വൈസസ് നമുക്ക് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ പറയുന്നു 4th ലെസണില് 34th ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആണ്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. തദ്വിധി പ്രണിപാതേന വിധിപൂർവം പ്രണിപാതം ചെയ്തുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് പരിപ്രശ്നേന സേവയാ ആചാര്യനെ സേവിച്ചുകൊണ്ട് പ്രശ്നം ചോദിച്ച് മനസ്സിലാക്കുക. നമ്മളുടെ ഡൗട്ട്സ് ചോദിച്ച് ക്ലിയർ ചെയ്യുക. ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം. അവരതുകൊണ്ട് ആചാര്യന്മാർ നമ്മൾക്ക് ഉപദേശിക്കുന്നതായിരിക്കും. എന്ത് ജ്ഞാനം എന്ന് പറയുന്നത്? ജ്ഞാനിന് തത്വദർശിന. അവര് ജ്ഞാനം എന്താണ് തത്വം എന്താണ് ദർശിച്ചവരായതുകൊണ്ട് അവർക്ക് അത് നമുക്ക് പറഞ്ഞു തരാനുള്ള കഴിവുണ്ട്. ഒരാചാര്യനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത്? തദ്വിധി പ്രണിപാതേന. നമസ്കരിച്ചു കൊണ്ട് വേണം നമ്മൾ ഒരു ആചാര്യനെ സമീപിക്കാൻ. ബാക്കിയുള്ള സയൻസ്, സോഷ്യൽ സ്റ്റഡീസ് അല്ലെങ്കിൽ മാത്തമാറ്റിക്സ്, ഫിസിക്സ് എന്ത് പഠിക്കണം എന്നുണ്ടെങ്കിലും നമ്മൾ ഗുരുവിന്റെ അടുത്തേക്ക് പോകും. നമ്മൾ ഗുഡ് മോർണിംഗ് പറയും, അല്ലെങ്കിൽ ഗുഡ് ഈവനിങ് പറയും, താങ്ക് യു പറയും. പക്ഷേ നമ്മൾ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആൾക്കാർക്ക് അപ്പം ഇന്നാണെങ്കിലും ഞാൻ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞു ഒരു സ്റ്റുഡന്റ്, ഒരു ഡിവോട്ടി സ്റ്റുഡന്റ് പോലും അൺമ്യൂട്ട് ചെയ്ത് ഹരേ കൃഷ്ണ പറഞ്ഞില്ല. എന്താ ചെയ്യേണ്ടത്? രാവിലെ ക്ലാസ് തുടങ്ങുന്നതിന് മുൻപാണെങ്കിലും ടീച്ചറെ ഹരേ കൃഷ്ണ വിഷ് ചെയ്യുക. എന്ത് ചെയ്യുമ്പോഴും ഹരേ കൃഷ്ണ വിഷ് ചെയ്യുക. ഓക്കെ. സ്പിരിച്വൽ ആയിട്ടുള്ള ഇത് തരുന്ന ആളെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ. ഡൗട്ട്സ് ചോദിക്കൂ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പറയൂ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടെങ്കിൽ ചോദിക്കുക, എന്നിട്ട് മനസ്സിലാക്കുക. ഓക്കെ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം ഇരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. ഈ പിക്ചറിൽ കാണുന്നത് ഭഗവാൻ കൃഷ്ണനും ബലരാമനും കൂടിയിട്ട് അവരുടെ കംസവധമെല്ലാം ചെയ്തതിനു ശേഷം വസുദേവരും ദേവകിയും അവരുടെ തലമുണ്ടനം ചെയ്തു. ആദ്യമായിട്ട് മുടി മുറിച്ചു, എന്നിട്ട് മുണ്ടനം ചെയ്തതിനു ശേഷം അവരുടെ ഉപനയനം നടത്തി. എന്നിട്ട് അവരെ വേദാധ്യയനത്തിന് വേണ്ടിയിട്ട് ഗുരുവിന്റെ അടുത്തേക്ക് എത്തിച്ചു. കാശി രാജ്യത്തിലുള്ള സാന്ദീപനി മഹർഷി, അവന്തിക രാജ്യത്തിൽ ഉജ്ജയിനിൽ താമസിച്ചു കൊണ്ടിരുന്ന കാശിയിൽ ജനിച്ച് ഉജ്ജയിനിലെ സാന്ദീപനി ആശ്രമം നടത്തിക്കൊണ്ടിരുന്ന സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ കൊണ്ട് ആക്കി.
64 ദിവസം കൊണ്ട് 64 തരം വിദ്യകളും അവര് അഭ്യസിച്ചു. എല്ലാം അറിയാവുന്ന വിദ്യകളെല്ലാം ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഭഗവാനാണ് നമ്മളെയൊക്കെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് എക്സാമ്പിൾ ആയിട്ട് സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ പോയിട്ട് ഈ വിദ്യയെല്ലാം അഭ്യസിച്ചത്. അവിടെ വെച്ചിട്ടാണ് അവർക്ക് സുധാമാവിനെയൊക്കെ ഫ്രണ്ട് ആയിട്ട് കിട്ടിയത്. സന്ദീപനി മഹർഷി എന്താണ് ഗുരുദക്ഷിണ വേണ്ടത് എന്ന് കൃഷ്ണനും ബലരാമനും ചോദിച്ചപ്പോ പറഞ്ഞു, പത്നിയോട് ചോദിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് പത്നിയോട് ചോദിച്ചു. പത്നി പറഞ്ഞു, സമുദ്രത്തിൽ പോയി മരിച്ചു പോയിരിക്കുന്ന മകനെ കൊണ്ടുവന്ന് തരുമോ എന്ന് ചോദിച്ചു. ആകെ ഉണ്ടായിരുന്നത് ഒരു മകനാണ്, കൊണ്ടുവന്ന് തരുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും കൃഷ്ണനും ബലരാമനും കൂടി പ്രഭാസ തീരത്തേക്ക് പോയിട്ട് സമുദ്രത്തോട് ചോദിച്ചു, എവിടെയാണ് ഈ ഗുരുവിന്റെ മകൻ എന്ന് ചോദിച്ചു. പഞ്ചജനൻ എന്ന അസുരൻ, നാഗങ്ങളാണ് ഇതിനെ കൊണ്ടുപോയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നാഗലോകത്തേക്ക് പോയിട്ട് ഗുരുവിന്റെ പുത്രനെ കൊണ്ടുവന്ന് തിരിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഗുരു ദക്ഷിണ കൊടുത്തത്. കൃഷ്ണനും ബലരാമനും സാന്ദീപനിയും ആശ്രമത്തിലെ സാന്ദീപനി ഗുരുവാണ് ഭഗവാന്റെ കൃഷ്ണന്റെയും ബലരാമന്റെയും ഗുരു. ഓക്കെ, 4.40 പറയുന്നു, അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി. സംശയമുള്ളവൻ വിനശ്യതി, നശിക്കുമെന്നുള്ളതല്ല, അനാവശ്യമായി ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാബോധം ലഭിക്കുന്നില്ല. നായം ലോകോസ്തിന പരോന സുഖം സംശയാത്മനഃ, അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. നമ്മളുടെ ധർമ്മശാസ്ത്രങ്ങളെ ആരാണോ സംശയത്തോടെ വീക്ഷിക്കുന്നത്, ഭഗവത്ഗീതയായാലും ഭാഗവതമായാലും ബാക്കിയുള്ള വേദങ്ങളാണെങ്കിലും അതിനെ ഡൗട്ട്സോടുകൂടി നോക്കുന്നത് ആരാണ്? അവരെ അജ്ഞരും അവിശ്വാസിയുമായിട്ടാണ് ഭഗവാൻ പറയുന്നത്. അവർക്ക് എന്താ സംഭവിക്കുന്നത്? സംശയാത്മാവിനശ്യതി, അവര് നശിച്ചു പോകുന്നു. ന്യായം ലോകോസ്തിന പരു, അവർക്ക് ഈ ലോകത്തിൽ മാത്രമല്ല പരലോകത്തിലും അവർക്ക് സുഖം ലഭിക്കുന്നില്ല. ഇങ്ങനെ സംശയമായിട്ടുള്ള ആത്മാവിന് സുഖം ലഭിക്കുന്നില്ല, ജീവന് എന്ന് പറഞ്ഞിരിക്കുന്നു ഭഗവാൻ. ഇതില് ഹിരണ്യകശിപു വളരെയധികം ഡൗട്ട്സ് കാണിച്ചു. ഭഗവാൻ എന്ന് പറയുന്നത് എന്റെ ശത്രുവിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രത്തോളം ലക്ഷം വർഷം തപസ് ചെയ്തത്. നരഹരിയായിട്ട് ഭഗവാൻ വന്നത് അതുകൊണ്ടാണ്. എന്നിട്ട് എത്രയോ പ്രാവശ്യം പ്രഹ്ലാദൻ പറഞ്ഞു, നമ്മളെ എല്ലാം ഉണ്ടാക്കിയത് ഭഗവാൻ നാരായണനാണ്, നാരായണനെ തന്നെ ശരണം പ്രാപിക്കുക എന്ന് പറഞ്ഞപ്പോഴേക്കും ഹിരണ്യകശിപു പറഞ്ഞു, അല്ല, എന്റെ ശത്രുവാണ്, സ്വന്തം മനസ്സാണ് ശത്രു എന്ന് ധാരാളം പ്രാവശ്യം പ്രഹ്ലാദൻ പറഞ്ഞു. പക്ഷേ ഹിരണ്യകശിപു കേട്ടില്ല. എന്താ സംഭവിച്ചത്? സംശയത്തോടുകൂടി എല്ലായിടത്തും തൂണിലും തുരുമ്പിലും ഭഗവാൻ ഉണ്ട് എന്ന് പ്രഹ്ലാദൻ പറഞ്ഞപ്പോ ഇവിടെയുണ്ടോ എന്ന് ചോദിച്ചിട്ട് പ്രഹ്ലാദന് വേണ്ടിയിട്ട് ഭഗവാൻ സ്തംഭത്തിൽ നിന്ന് പില്ലറ് തുറന്ന് ഭഗവാൻ കയറി വന്നു ഹിരണ്യകശിപുവിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്താണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം, ദുഷ്കൃതികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ വരുന്നു. അപ്പം ആദ്യം തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ എന്ന് പറഞ്ഞു. അവിടെ ഡൗട്ട്സ് ചോദിച്ച് ക്ലിയർ ചെയ്യുക എന്ന് പറഞ്ഞു. നെക്സ്റ്റില് തന്നെ സംശയാത്മാവിനശ്യതീനെ കണ്ടു കഴിഞ്ഞാൽ ഡൗട്ട്സ് ചെയ്യരുത്. ഇത് ശാസ്ത്രങ്ങളെയെല്ലാം സംശയത്തോടു കൂടി വീക്ഷിക്കുന്ന ആൾക്കാണ് സംശയാത്മാവിനശ്യതി, വിനാശം സംഭവിക്കും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. രണ്ടും കൂടി മിസ്ഇന്റർപ്രറ്റ് ചെയ്യരുത്. ഓക്കെ, 4.41 പറയുന്നു, യോഗ സന്യസ്ത കർമാണം ജ്ഞാന സഞ്ചിന്ന സംശയം ആത്മബന്ധം കർമാണി നിബന്ധന്തി ധനഞ്ജയ. ധനഞ്ജയൻ എന്ന് പറഞ്ഞാൽ ധനമെല്ലാം ആർജിച്ചവൻ, ധാരാളം ധനം സമ്പാദിച്ചവൻ. യുധിഷ്ഠിരന്റെ യാഗത്തിന് വേണ്ടിയിട്ട് അർജുനൻ ധാരാളം ശത്രുക്കളെ കൊന്ന്, ധാരാളം ശത്രുക്കളെ ജയിച്ച്, ധാരാളം ധനം സമ്പാദിച്ചു. അതുകൊണ്ടാണ് അർജുനന് ധനഞ്ജയൻ എന്ന പേര് കിട്ടിയത്. തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. കർമ്മഫലങ്ങൾ, നമ്മൾ ചെയ്യുന്ന കർമ്മഫലങ്ങളൊക്കെ ത്യജിച്ച് നമ്മൾക്ക് എന്ത് ചെയ്താലും കിട്ടുന്നതൊക്കെ ഭഗവാന്റെ ഇച്ഛ അല്ലെങ്കിൽ ഭഗവാൻ തരുന്നത് എന്ന് വിചാരിച്ച് ഭക്തിപൂർവം നമ്മൾ സേവനം ചെയ്യുമ്പോൾ അവര് ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ളവരെ കർമ്മഫലങ്ങള് ബാധിക്കുന്നില്ല. ഇതാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെയാണ് നമ്മൾക്ക് കർമ്മഫലം ബാധിക്കാതിരിക്കുക? എന്ത് ചെയ്യുമ്പോഴും വിചാരിക്കുക, ഇതെല്ലാം ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്, ഭഗവാന്റെ സർവീസാണ്, സർവം കൃഷ്ണാർപ്പണം എന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഫലത്തിൽ നമുക്ക് പരാജിതനായാൽ കൂടി നമുക്ക് തോന്നും അത് ഭഗവാന്റെ ഇച്ഛ എന്ന് തോന്നും. അങ്ങനെയുള്ള ഒരാൾക്ക് കർമ്മഫലങ്ങൾ ബന്ധിക്കപ്പെടുന്നില്ല. ഓക്കെ,
4.42 പറയുന്നു തസ്മാത് ജ്ഞാനസംഭൂതം ഹൃസ്തം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗമാതിഷ്ഠോതിഷ്ഠ ഭാരത. ലാസ്റ്റ് ശ്ലോകത്തിലെ ഭഗവാൻ പറയുന്നു അങ്ങനെ തസ്മാത് ജ്ഞാനസംഭൂതം അജ്ഞാനസംഭൂതമായിട്ടുള്ള നിന്റെ സംശയങ്ങളെയൊക്കെ എന്ത് ചെയ്യണം? ജ്ഞാനമാകുന്ന വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. സെക്കൻഡ് ലെസണില് ഭഗവാൻ പറഞ്ഞു, തേർഡ് ലെസണിൽ പറഞ്ഞു എഴുന്നേക്കൂ അർജുന, യുദ്ധം ചെയ്യൂ. ഇന്നും ഫോർത്ത് ലെസണിലും ഭഗവാൻ പറയുന്നു യോഗനിഷ്ഠനായിട്ട് എഴുന്നേക്കൂ, യുദ്ധം ചെയ്യൂ. അങ്ങനെ അജ്ഞാനത്താൽ ഇതുവരെ നിനക്ക് അജ്ഞാനമായിരുന്നു, അതൊക്കെ നീ സംശയങ്ങളെയൊക്കെ ജ്ഞാനമാകുന്ന വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേക്കൂ അർജുന, യുദ്ധം ചെയ്യൂ. തസ്മാത് ജ്ഞാനസംഭൂതം അജ്ഞാനസംഭൂതമായിട്ടുള്ള ഹൃത്തം ജ്ഞാനാസിനാത്മനഃ അജ്ഞാനത്തെയൊക്കെ വാൾ കൊണ്ടറുത്ത ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോതിഷ്ഠ ഭാരത. യോഗനിഷ്ഠനായിട്ട് ഭഗവാനിൽ തന്നെ മനസ്സർപ്പിച്ച് എഴുന്നേക്കൂ അർജുന, യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നു. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് ശ്ലോകം ഉണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഓക്കെ, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചോദിച്ചോളൂ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എനിക്ക് പറഞ്ഞോളൂ. 2 ദിവസത്തെ ക്ലാസ് മിസ്സായി. മാതാജിയുടെ ഈ ക്ലാസ് കിട്ടാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? യൂട്യൂബിൽ രേണു മാതാജി അല്ലെങ്കിൽ മിനി മാതാജി യൂട്യൂബ് ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ ഡെയിലി, അത് ചോദിച്ചോളൂ. രേണു മാതാജിയുടെ നമ്പർ അതിലുണ്ടാവും, അല്ലെങ്കിൽ മിനി രാജീവ് മാതാജി. ഓക്കെ, അവര് പോസ്റ്റ് ചെയ്തോളും. ഇന്നൊന്നും കൂടി ഒന്ന് പോസ്റ്റ് ചെയ്യുക രേണു മാതാജി. ഏതാ മിസ് ചെയ്തിട്ടുണ്ട്? താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഡെയിലി പോസ്റ്റ് ചെയ്യാറുണ്ട് മാതാജി. എല്ലാ നമ്മള് വീഡിയോ എല്ലാം ക്ലാസ് തുടങ്ങി അപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഡൗട്ട്സ് ഉണ്ടോ? മനസ്സിലായോ ക്ലാസ് എടുക്കുന്നത്? ഹരേ കൃഷ്ണ മാതാജി, നല്ല ക്ലാസ് ആയിരുന്നു. ഹരേ കൃഷ്ണ. നന്നായി മനസ്സിലാവുന്നുണ്ട് കേട്ടോ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്കപ്പോ അതിന്റെ ചെയ്യാം. ഡൗട്ട്സ് ഒന്നുമില്ല. പഠിക്കുക, എല്ലാവരും ഒന്ന് വായിക്കുക. പോർഷൻസ് ഒക്കെ മെറ്റീരിയൽസ് ക്വിസിൽ ഉണ്ടാവും രേണു മാതാജി പറയുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് വായിക്കുക. ക്വിസ് എല്ലാവരും ചെയ്യുക, ഡെയിലി ചെയ്യുക. കുറച്ചേ ഉള്ളൂ, ടഫ് ഒന്നുമില്ല, ഈസിയാണ്. എല്ലാവരും ചെയ്യുക. ഓരോ മാല വെച്ചിട്ട് ഓരോരുത്തരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ തുടങ്ങുക. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ. ഓക്കെ, ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്തേ. നന്നായി മാതാജി. ക്ലാസ് എടുത്തുന്ന മാതാജിയോട് നന്ദി പറയുന്നു. ഹരേ കൃഷ്ണ. നല്ല ഗംഭീര ക്ലാസ് ആണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ.